തെളിച്ചമേകാം പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോരുന്നു സ്നേഹമുള്ളവരെ, കടൽ തീരത്തെ ഒരു കൊച്ചു വീട്ടിലാണ്. അവിടുത്തെ ആ കൊച്ചുകുട്ടി എന്നും രാത്രിയാകുമ്പോൾ മെല്ലെ വാതിൽ തുറന്ന് കടലിലേക്ക് പോവുകയാണ്. കടലിൻ്റെ തീരത്ത് നിന്ന് കടലിലേക്ക് നോക്കി അവൻ വിഷമിച്ചിരിക്കുന്നു. അവൻ്റെ ദുഃഖത്തിന് ഒരു കാര്യമേ ഉള്ളൂ, അവൻ്റെ അപ്പന് അവനോട് സ്നേഹമില്ല. ഉള്ളിലെവിടെയോ എങ്ങനെയോ ഉറഞ്ഞുകൂടിപ്പോയൊരു ചിന്തയാണ്, അപ്പൻ അവനോട് സ്നേഹമില്ല. എന്നും രാത്രി ആരുമറിയാതെ മെല്ലെ വാതിൽ തുറന്ന് കടലിനെ നോക്കിയിരിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖം, അവൻ്റെ അപ്പന് അവനോട് സ്നേഹമില്ല എന്നാണ്. പതിവുപോലെ ഒരു രാത്രി അങ്ങനെ മണലിൻ്റെ പുറത്ത് കടലിലേക്ക് നോക്കി ദുഃഖിച്ചിരിക്കുമ്പോൾ ദൂരെ നിന്ന് ഒരു നായ കുരച്ചുകൊണ്ട് ഓടി വരുന്ന അവൻ കാണുന്നു. എഴുന്നേറ്റ് പരിഭ്രമിച്ച് എങ്ങോട്ടോടുമെന്ന് അറിയാതെ ആ വിജനമായ കടൽപ്പുറത്ത് സ്തംഭിച്ച് നിൽക്കുമ്പോൾ ദൂരെ നിന്നൊരു സ്വരം കേട്ടു. അങ്ങ് ദൂരെ ഒരുപാട് സ്വരമുയർത്തിക്കൊണ്ട് കയ്യിലിരിക്കുന്ന തോർത്ത് വീശി ഓടി വരുന്ന അപ്പൻ. അപ്പൻ ഓടി വന്ന് ഈ നായയെ ഓടിച്ചു കളഞ്ഞുകൊണ്ട് മകനെ കൈക്ക് പിടിച്ച് തിരിച്ച് മണലിന് മുകളിലൂടെ വീട്ടിലേക്ക് നടന്നു പോകുന്നു. ഈ കൈ അപ്പൻ്റെ കൈക്കുള്ളിൽ ഇങ്ങനെ അമർന്നിരിക്കുമ്പോൾ അവൻ അറിയാതെ അപ്പൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ചോദിച്ചു, അപ്പൻ എങ്ങനെ കണ്ടു? അപ്പൻ്റെ മറുപടി ഇങ്ങനെ, എന്നും രാത്രി നീ മെല്ലെ കതകു തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ഞാനും നിൻ്റെ കൂടെ പുറത്തേക്കിറങ്ങുന്നു. നീ കടൽ തീരത്ത് കടൽ നോക്കിയിരിക്കുമ്പോൾ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ നിന്ന് ഞാൻ നിന്നെ നോക്കിയിരിക്കുന്നു. നീ തിരിച്ച് എഴുന്നേറ്റ് വരുന്നത് കാണുമ്പോൾ നിനക്ക് മുമ്പേ അകത്തു പോയി ഉറങ്ങുന്നു. എല്ലാ ദിവസവും ഇങ്ങനെയാണ്. ഇന്ന് ആ നായ കുരച്ചുകൊണ്ട് വന്നതുകൊണ്ട് ഓടിയെത്തിയെന്ന് മാത്രം. ഞെട്ടിപ്പിക്കുന്ന അനുഭവങ്ങളില്ലാത്തതുകൊണ്ട്, ദൈവത്തെ അടുത്ത് കാണുന്നില്ല എന്ന പരാതി കൊണ്ട് എനിക്ക് എന്നോട് ദൈവത്തിന് സ്നേഹമില്ലെന്ന് പരിഭവം പറയരുത്. ദൈവസ്നേഹം ഞാൻ അറിയുന്നില്ല എന്ന് പറയരുത്. അപൂർവം ചില നിമിഷങ്ങളിൽ ആരവത്തോടെ അവൻ ഓടിവരും. ഇല്ലെങ്കിൽ എന്താണ്? അവൻ നമ്മളെ നോക്കിയിരിക്കുന്നു. ആ സ്നേഹം കവിഞ്ഞൊഴുകുന്ന ദൃഷ്ടിപഥത്തിൽ എപ്പോഴും നമ്മളുണ്ട്. ദൈവം തൊട്ടരികിൽ നമ്മളെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു, സ്നേഹമുള്ള വിഴികളോടെ, സ്നേഹപൂർവ്വം.